Assalamualaikum. Welcome back to Jinu and Shakir. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലുള്ള ഒരു കുഞ്ഞു ഡേ വ്ലോഗ് ആയിട്ടാണ്. അപ്പം നമ്മുടെ വാഷ് മെഷീൻ ഒക്കെ വാങ്ങിച്ചതല്ല, അപ്പം അതിൻ്റെ ഉദ്ഘാടനങ്ങളൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി വ്ലോഗാണ്, എല്ലാവരും കാണാൻ വേണ്ടി കാത്തിരിക്കും. ഇപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നാൽ നല്ല പ്രകൃതിയൊക്കെ കണ്ട് പിന്നെ നമ്മൾ ചായക്കടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഉമ്മ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത് തള്ളാൻ വേണ്ടിയിട്ട്. അപ്പം ചിലർക്കൊരു ചോദ്യം ഉണ്ടാവും, എന്താണ് ജിനുവിൻ്റെ സൗണ്ടിൽ മാറ്റം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു ജലദോഷം പനി വന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ അന്ന് മൈലാഞ്ചി ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ അത് ഒഴിവാക്കുകയാണ് കേട്ടോ. ശർക്കര മൈലാഞ്ചിയാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ വന്ന ദിവസം തന്നെ ഇവരിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൈയൊക്കെ ഇങ്ങനെ ചുവന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പൂതിയായിട്ട് അവസാനം ഓള അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടതാണ് ഇട്ടത്. അപ്പം ഞാൻ പിന്നെ മോന് പാൽ കൊടുക്കാൻ ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ചില ഭാഗത്ത് ചുവന്നിട്ടില്ല, ചില ഭാഗത്ത് നല്ല ചുവപ്പുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഒരു വട്ടം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആവും. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം പല്ലൊക്കെ തേച്ച് പോയപ്പോൾ ഉമ്മാൻ്റെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പനിയത്തി ചായയൊക്കെ കുടിച്ച് നേരെ മുറ്റം അടിച്ചു വരാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവൾ പിന്നെ അവളുടെ പണിയൊക്കെ നേരത്തെ തന്നെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ തീർത്ത് വെക്കും. അപ്പോൾ ഇസു എൻ്റെ കൂടെ തന്നെ എണീറ്റ് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ആദ്യം തന്നെ ഞാൻ മുത്താരയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവന് കുറുക്ക് കൊടുക്കാൻ തുടങ്ങിയതല്ല. അപ്പം അങ്ങനെ ഓരോ ഷെഡ്യൂൾ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവനെ ഭക്ഷണം കഴിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇരുന്നിങ്ങനെ പുറത്തിരുന്നിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തിരുന്നുകൊണ്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ഓരോരുത്തരോട് സംസാരിച്ചിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പോൾ ഇതാ അനിയത്തി അവളുടെ അടിച്ചേരി തുടക്കലൊക്കെ അടിച്ചേരി തുടക്കലൊക്കെ കഴിക്കുന്നുണ്ട്. ഇങ്ങനെ രാവിലെ തന്നെ ആ ഒരു പണികളൊക്കെ തീരും. പിന്നെ ഇങ്ങനെ ഈ അടുക്കളയിലുള്ള ഓരോരോ സഹായിക്കാനും ആക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് ഇതാ നമ്മുടെ കുഞ്ഞനിയത്തി വരുന്നുണ്ട്, മദ്രസയൊക്കെ വിട്ടിട്ട്. ഇപ്പം ഇന്ന് മദ്രസയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കൊറോണൻ്റെ ചെറിയൊരു ഇതുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും മദ്രസയൊക്കെ തുടങ്ങി ഇപ്പം അവൾ വിട്ട് വന്നു. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയവും അതുപോലെ തന്നെ 10 കോടി വരെ നേടാനാകുന്ന ആപ്പിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് ആപ്പ് എന്ന് വെച്ചാൽ പ്ലേയേഴ്സ്പോട്ട് ആണ്. 7M+ യൂസേഴ്സ് ആണ് ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലോകകപ്പിൽ നിങ്ങൾക്ക് ലീഗുകളിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പ്ലേയേഴ്സ്പോട്ട് ഡൗൺലോഡ് ചെയ്യണം, കളിക്കണം. അതിൽ കുറെ കളികളുണ്ട്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കളി റമ്മിയാണ്. അതിൽ ഒരു പൈസക്ക് നമുക്ക് ടാബിലിൽ ചേരാനും 10 കോടി വരെ നേടാനും സാധിക്കും. പ്ലേയേഴ്സ്പോട്ടിൽ പലതരം കളികളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടത് ആയിട്ടുള്ള വ്യത്യസ്ത തരം കളികൾ, അതായത് ആട് പോരാട്ടം, ചെസ്, ക്വിസ്, ക്യാരംസ് പോലത്തെ പല ഐറ്റംസ് കളികളുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഫാന്റസി ലീഗിലൊക്കെ കളിക്കാൻ എന്തായാലും ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യാൻ എന്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് മാത്രം മതി, അതിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ കൂടാതെ ഇതിൽ പറയാനുള്ള 100% സുരക്ഷിതമാണ്. നമുക്ക് KYC ഒന്നുമില്ലാതെ തന്നെ നേരിട്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണം ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ എന്നെ വെല്ലുവിളിച്ചിട്ട് നിങ്ങളുടെ കളികളൊക്കെ ആരംഭിക്കണം, 10 കോടി നേടണം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ എന്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പ്ലേയേഴ്സ്പോട്ട് ഡൗൺലോഡ് ചെയ്യാതെ അതിൽ പോയി ഡൗൺലോഡ് ചെയ്യുക, കളികൾ ആരംഭിക്കുക, ഇനി കാത്തിരിക്കരുത്. അപ്പൊ അതിൽ കാണുന്ന എന്റെ കൂപ്പൺ കോഡ് Plays200 എന്നുള്ള ഈ ഒരു കൂപ്പൺ കോഡ് കൂടി നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈഡ് അപ്പ് ബോണസായി 200 രൂപ കൂടി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അത് അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മോർണിംഗ് കൊണ്ടിട്ട് അങ്ങനെ നടക്കാറാണ് കേട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ കൂടെ അങ്ങനെ ഇരുത്തി കളിപ്പിക്കുക, ഭയങ്കര ഇഷ്ടമാണ് മോനെ. ഇപ്പോൾ അതാ ഉമ്മ ചോറ്റിന് വേണ്ടിയിട്ട് ഇവിടെ തീ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആർക്കെങ്കിലും ചുടുവെള്ളം ഒക്കെ അല്ലെങ്കിൽ ഫ്ലാസ്കിൽ പറന്ന് വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു കുടുക്കൻ്റെ മുകളിലായിട്ട് ഇവിടെ തന്നെ വെള്ളം വെക്കാറാണുള്ളത്, ചൂടാ കിട്ടുമല്ലോ. പിന്നെ ഞാനാണ് ഇന്നത്തെ കറി ഏറ്റെടുത്തിട്ടുള്ളത്, ചെമ്മീൻ കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, ഞാൻ പറയാം. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഞാൻ മസാലകളൊക്കെ എടുത്ത് വെക്കുകയാണ്. 3 ടീസ്പൂൺ മുളക് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇതിലിടുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയുടെ ആ ഒരു ഇതാണ് നമ്മളിതിൽ മുന്നിട്ട് നിൽക്കാൻ വേണ്ടി വെക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് പെരിഞ്ജീരകപ്പൊടി ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ. പിന്നെ ഒരു ഇച്ചിരി നല്ല ജീരകപ്പൊടി എടുക്കുക. അത് ഓപ്ഷണലാണ്, വേണ്ടവരെടുത്താൽ മതി. പിന്നെ ഇതാ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ചെറിയൊരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുക്കേണ്ടത്. അപ്പം എരിവ് അധികം ഇഷ്ടപ്പെടാത്തവർ ഇതിൻ്റെ അളവ് കുറക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം മസാലകളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ട്, നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കാം, ഞാനിപ്പോൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരിത്തിരി ഉലുവ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് വലിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 2 ചെറിയ വലിയുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം 3 തക്കാളി അടിച്ചതും പിന്നെ 2 മുളകും കൂടി അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് പൊട്ടാറ്റോ ആണ്. അപ്പോൾ 3 പൊട്ടാറ്റോ ചേർത്ത് കുറച്ചൊക്കെ ചെറിയൊരു വലുപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കായിട്ട് ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറി വറവ് ചെയ്യുമ്പോൾ വേറെ ഇടും, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി പാർന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പ് മിസ്സായി പോയതാണ്. പിന്നെ ഇതിലേക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഫുള്ള് ഒന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിലാക്കി കൊടുക്കുക. എന്നിട്ടത് കുറച്ച് നേരം വേവാനും വേണ്ടിയിട്ട് അടച്ചു വെക്കുക. നമ്മൾ ചട്ടിയിലായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസം ഇതിനുണ്ടാവും കേട്ടോ. അപ്പോഴേക്ക് ഇതാ എൻ്റെ അനിയത്തി ഇവിടെ മണ്ണുകൊണ്ട് കിൻഡർ ജോയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വാഷ് മെഷീൻ്റെ ആൾ വന്നിട്ടുള്ളത്. അവരുടെ സർവീസിങ് ഒക്കെ എഴുതിയെടുക്കാനാക്കാനൊക്കെയാണ്. അപ്പോൾ അവർ വന്നതിന് ശേഷം ഇതാ അപ്പം ഫുള്ള് അതിൻ്റെ അടിയിലുള്ള ഇതൊക്കെ കുടുക്കി അങ്ങനെ ഫുള്ള് നമ്മുടെ അവർ ചോദിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് അതിൽ രജിസ്റ്ററൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ അവർ മെഷീൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഡെമോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള പ്ലേസ് കറക്റ്റ് ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ഇതിൽ വെച്ചിട്ട് തന്നെ കേട്ടോ, ഡൈനിങ് ഹാളിൽ വെച്ചിട്ട് തന്നെ അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ സ്മെല്ലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്റ്റാർച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഹോൾസ് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിക്വിഡ് ഒഴിക്കാൻ പറ്റിയിട്ടില്ല, പൗഡർ ഇടാൻ പറ്റിയിട്ടില്ല, അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്ക് ഓരോരോ അഭിപ്രായം ഉണ്ടായിരുന്നു ഇതിന് മുന്നേ സെമി ഓട്ടോമാറ്റിക്കാണ് നല്ലത്. അപ്പം ഇവരെന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സെമി ഓട്ടോമാറ്റിക്കിൽ കുറച്ചുകൂടി ചളി നമ്മൾ പോയാൽ അത് അതേമാതിരി അതിൽ തന്നെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഫുൾ ഓട്ടോമാറ്റിക് ആയാലും അത് പെട്ടെന്ന് ഫുള്ള് പോയിട്ട് അത് സ്പിൻ ചെയ്ത് വരുന്നതുകൊണ്ട് നല്ല ചളി പോവും. അതൊക്കെ ഓരോരുത്തരുടെ തെറ്റിദ്ധാരണയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവർക്ക് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുത്തു. എല്ലാം കഴിഞ്ഞ് അവരൊക്കെ പോയി. പിന്നെ ഉപ്പാൻ്റെ പണി ഇവിടെ നമ്മുടെ സ്റ്റോർ റൂമിലേക്കാണ് കേട്ടോ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. സ്റ്റോർ റൂമിൽ ഫ്രിഡ്ജ് നേരെ നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ട് സ്റ്റോർ റൂമിൽ വെച്ചിട്ട് കുറച്ച് സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാണ്. അങ്ങനെ എല്ലാവരും കൂടിയൊക്കെ പിടിച്ചെത്തിച്ച് നേരെ നമ്മുടെ ഫ്രിഡ്ജ് അടുക്കളയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാഷ് മെഷീൻ അവിടെ ഇങ്ങനെ ഓരോ പൈപ്പൊക്കെ വെച്ചിട്ട് വെള്ളത്തിൻ്റെ കണക്ഷനും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒപ്പിക്കാനുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ ഓരോന്ന് വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മീനിപ്പം അടുപ്പത്ത് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അടിപൊളിയാണ്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയും ചോറും പിന്നെ ഉപ്പേരിയായിട്ട് കേബേജും ഒക്കെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ വല്യപ്പാൻ്റെ ടൈം ആകുമ്പോൾ ഓരോരോ മരുന്ന് കുടിക്കാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ടൈം വെച്ചിട്ട് ഭക്ഷണം കഴിക്കാറാണുള്ളത്. വല്യപ്പ നേരത്തെ തന്നെ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെക്കാളൊക്കെ മുന്നേ തന്നെ. പിന്നെ ഞാനും ഉമ്മയും കൂടി ഒരുമിച്ചാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങളുടെ പണി അപ്പോഴേക്കും തീർന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അനിയത്തിമാരൊക്കെ നേരത്തെ തന്നെ കഴിച്ച് അവർ കിടക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സുൻക വരാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം കിടന്നതിന് ശേഷം പിന്നെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയി കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഉള്ളി ഇതൊക്കെ അരിഞ്ഞു. പിന്നെ ഉമ്മ എല്ലാവരും സഹായത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ അരിഞ്ഞ് അതൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തു. എന്നിട്ട് ചിക്കൻ കട്ട്ലറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ കട്ട്ലറ്റിൻ്റെ റെസിപ്പി ഒന്നും ഇവിടെ കാണിക്കുന്നില്ല, കാരണം അതിന് മുന്നൊക്കെ കുറേ കട്ട്ലറ്റ് ഉണ്ടാക്കിയതും സമൂസ ഉണ്ടാക്കിയ അങ്ങനത്തെ കുറച്ച് റെസിപ്പികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. സാധാ പോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ റസ്ക് പൊടിയാണ് ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത്. ചിലർ ബ്രെഡ് പൊടിയൊക്കെ എടുക്കും. പിന്നെ അതൊന്ന് കവർ കോട്ട് ചെയ്തതിന് ശേഷം നമ്മളത് പൊരിച്ചെടുക്കുകയാണ്. അപ്പം തന്നെ പൊരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ പൊരിച്ചെടുത്താൽ കുറച്ചുകൂടി എണ്ണ കുടിക്കാതിരിക്കും. അങ്ങനെ ബാക്കിയുള്ളത് കൂടിയൊക്കെ പരത്തി പെട്ടെന്ന് തന്നെ എല്ലാം നല്ല സ്പീഡപ്പിലാണ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് തന്നെ സുൻക വന്നു കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനൊന്നും നേരമുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ പോകണം. അങ്ങനെ നമ്മൾ അതെല്ലാം ഉണ്ടാക്കി വെച്ചു. പിന്നെ അപ്പോഴും ഉപ്പാൻ്റെ പണി ഇങ്ങനെ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ വിചാരിച്ച മാതിരിയുള്ള കണക്ഷൻ അവിടെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള കാര്യമാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഏകദേശം ഒരു രാത്രിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഉദ്ഘാടനം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ ഏകദേശമൊക്കെ തീർന്നു. ഉമ്മാനെ കൊണ്ട് ബെഡ്ഷീറ്റ് ഇതൊക്കെ എടുത്ത് കൊണ്ടുവയ്പ്പിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാനെ കൊണ്ട് തന്നെ ഫസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. ബിസ്മില്ല. അപ്പോൾ ഉമ്മ തന്നെ ഫസ്റ്റ് വാഷിംഗ് മെഷീൻ്റെ ഉദ്ഘാടനമൊക്കെ ചെയ്യാണ്. അപ്പോൾ ഏതായാലും ഹൈറാക്കി കൊടുക്കട്ടെ. ബെഡ്ഷീറ്റ് പിന്നെ കോസടി ഉണ്ട് നമ്മുടെ പായിലൊക്കെ വിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് സോപ്പ് പ്ലസ് നോർമൽ അടിച്ചാലേ നമ്മൾ മുങ്ങിയിട്ട് സോപ്പും പൊടിയിൽ മുങ്ങിയിട്ട് കറങ്ങുള്ളൂ. നല്ല ചളി ഇല്ലാതൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ അതിൻ്റെ സിസ്റ്റമൊക്കെ മാറ്റി ഏതായാലും ഒക്കെ ഓണാക്കി. അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ സുൻക വന്ന് അതൊന്നും എനിക്ക് ക്ലിപ്പ് എടുക്കാൻ പറ്റിയിട്ടില്ല, പെട്ടെന്നായിരുന്നുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നമ്മൾ പ്രാങ്കും വീഡിയോസും പിന്നെ ഇൻഷാല്ലാ അബ്രോഡൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് എല്ലാം ആയിട്ട് നമ്മൾ വരും. അതുവരെ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ. അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ ലഭിക്കാനായി അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. ആൾസോ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.